ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നടന്ന അതിക്രമങ്ങൾ, അത് തുടങ്ങി വെച്ചതാര്, അത് എന്തിനായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇനിയും വളരെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ദേശീയ ചാനലായ റിപ്പബ്ലിക് ടി വിയുടെ ദൃശ്യങ്ങളാണ്. റിപ്പബ്ലിക് ടി വി ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഐഷി ഘോഷ്, അതായത് ജെ എൻ യു സ്റ്റുഡൻസ് യൂണിയൻ്റെ ഇപ്പോൾ അടികൊണ്ടു എന്നൊക്കെ പറയുന്ന ഒരു നേതാവാണ്. ഈ നേതാവ് മുഖം മറച്ചുകൊണ്ട് ഇടതുപക്ഷ ഗുണ്ടകളെ ക്യാമ്പസിനുള്ളിലേക്ക് വിളിച്ചു കയറ്റുന്നതിൻ്റെ, കൂട്ടിക്കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് റിപ്പബ്ലിക് ടി വി പുറത്തുവിട്ടിരിക്കുന്നത്. റിപ്പബ്ലിക് ടി വിയുടെ അവരുടെ എക്സ്ക്ലൂസീവായിട്ടാണ് ഈ വിഷ്വൽ പുറത്തു വരുന്നത്. ദേശീയ മാധ്യമങ്ങളിൽ സത്യം പറയുന്ന ചാനലുകളിൽ ഒന്ന് മാത്രമാണ്, വളരെ കുറച്ച് ചാനലുകളിൽ ഒന്നാണ് റിപ്പബ്ലിക് ടി വി, അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ടി വി. ആ മാധ്യമത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇത്. വ്യക്തമായി തന്നെ അതിൽ നിന്ന് മനസ്സിലാകും, മുഖം മൂടിയിട്ട് ഇടതുപക്ഷ ഗുണ്ടകളെ ക്യാമ്പസിനുള്ളിലേക്ക് കഴിഞ്ഞ ദിവസം തിരികെ കയറ്റുന്നു, എന്നിട്ട് മനഃപൂർവ്വം അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഒരു അതിക്രമം അഴിച്ചു വിട്ടിട്ട് ഞങ്ങളുടെ തല തല്ലി പൊട്ടിച്ചേ, നമ്മളൊക്കെ പണ്ട് നാട്ടുപുറത്ത് പറയാറുണ്ട്, ചുണ്ടക്ക കൊടുത്തിട്ട് വഴുതനങ്ങ വാങ്ങുക എന്ന്. അതുതന്നെയാണ്, അങ്ങോട്ടടിച്ചാൽ ഇങ്ങോട്ട് തിരിച്ചടി കിട്ടും, പക്ഷേ അടിക്കും ഇടിക്കുമൊന്നും നമ്മൾ ഏതായാലും അനുകൂലമല്ല. തീർച്ചയായും അതൊക്കെ തന്നെ ഒഴിവാക്കപ്പെടണം. പക്ഷേ ഈ അടിക്കാനായും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായും അങ്ങോട്ട് കയറി ചെന്നിട്ട് എനിക്ക് അടി കിട്ടിയേ എന്ന് പറഞ്ഞ് മൂങ്ങിയിട്ട്, നായമൂങ്ങുന്ന പോലെ മൂങ്ങിയിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം ഈ മുഖം മറച്ച് ഒളിച്ച് ക്യാമ്പസിനുള്ളിൽ കടന്ന് പ്രക്ഷോഭം ഉണ്ടാക്കാൻ ശ്രമിച്ചവർ അറിയണം. അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ദേശീയ സെക്രട്ടറി ശ്രീ പി സന്ദീപ് അദ്ദേഹം തത്വമേ ന്യൂസിനോട് സംസാരിക്കുകയുണ്ടായി. എന്താണ് അദ്ദേഹം പറഞ്ഞത്, എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. വ്യക്തമായി തന്നെ അവിടെ നടന്ന സംഭവവികാസങ്ങളൊക്കെ തന്നെ അദ്ദേഹം നമ്മളോട് വിശദമാക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ 70 ദിവസങ്ങളായിട്ട് ജെ എൻ യുവിന്റെ ക്യാമ്പസിൽ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇടത് വിദ്യാർത്ഥി സംഘടനകളാണ്. അവരാ സമരം നടത്തുന്നതിന് കാരണമായിട്ട് പറയുന്നത് ജെ എൻ യു അഡ്മിനിസ്ട്രേഷൻ ഏകദേശം 20 വർഷത്തിന് ശേഷം ഫീസ് വർദ്ധിപ്പിച്ചു എന്നതിന്റെ പേരിലാണ് ഈ സമരം നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം സംജാതമായ സമയത്ത് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി പരിഷത്ത് ബിബിസിയുടെ പ്രവർത്തകരെ സമീപിച്ച് അവരോട് റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങൾക്ക് പിന്നെ ഫോം രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധ്യമില്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിൽ പലർക്കും 1 വർഷം നഷ്ടമാവും, അധ്യയനം നഷ്ടമാവും, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് എ ബി യു പിയുടെ പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ ആ അഭ്യർത്ഥന മാനിച്ച് എ ബി യു പിയുടെ പ്രവർത്തകർ അഡ്മിനിസ്ട്രേഷനുമായിട്ട് സംസാരിക്കുകയും അവിടെ ഈ ഫോം രജിസ്റ്റർ ചെയ്യുന്ന, അത് ഫോം ഓൺലൈനിലാക്കിയതുകൊണ്ട് ആ ഫോം രജിസ്റ്റർ ചെയ്യുന്ന സി എ എസ് എന്ന് പറയുന്ന സ്ഥാപനം, കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ സെന്റർ, അത് തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അത് കുറെ ദിവസങ്ങളായിട്ട് അത് ഈ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ സമരം ചെയ്ത് അടച്ചിട്ടുകയായിരിക്കുന്നു. എ ബി യു പി ഇടപെട്ട് അത് തുറന്നു. തുറന്നപ്പോൾ 100 കണക്കിന് വിദ്യാർത്ഥികളാണ് അവിടേക്ക് ഒഴുകി എത്തിയത് ആ ഫോം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത് കണ്ട സമയത്ത്, ഈ ഒഴുക്ക് കണ്ട സമയത്ത് ഇടത് വിദ്യാർത്ഥി സംഘടനകൾക്ക് മനസ്സിലായി അവരുടെ സമരം പൊളിഞ്ഞു എന്ന്. അപ്പൊ ആ സമരത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ആ സമരത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവര് ആ ഇൻഫർമേഷൻ സെന്ററിന്റെ വൈഫൈ കണക്ഷൻ വരെ വിച്ഛേദിച്ചുകൊണ്ട് അവിടുത്തെ വിദ്യാർത്ഥികളെ ശനിയാഴ്ച ആക്രമിച്ചത്. ആ അക്രമം നടന്നത് പിന്നെ ഇപ്പോ പല ചാനലുകളിലൊക്കെ വരുന്നുണ്ട്, ഈ പറയുന്ന ജെ എൻ യു സിയുടെ പ്രസിഡന്റ് എല്ലാം ചേർന്നിട്ട് എങ്ങനെയാണ് അക്രമം നടത്തിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ട്. അപ്പോ ഈ അക്രമം ഒരു ആസൂത്രിതമായിട്ടുള്ള അക്രമണമാണ്. ഈ അക്രമണം നടത്തിയത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളിൽപ്പെട്ട ആളുകളാണ്. അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് അക്രമം നടത്തിയത്. അവരുടെ സമരം പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തില് അക്രമം നടത്തിയത്. അത് വിദ്യാർത്ഥികളോടുള്ള, വിദ്യാർത്ഥി സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ് അവരുടെ ഈ അക്രമണം. ഇത്തരത്തിൽ അക്രമങ്ങൾ നടത്തിയ ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ അധികാരികൾ തയ്യാറാവണം. കേട്ടില്ലേ, ഇതാണ് അവിടെ സംഭവിച്ചത്. ഇത്തരത്തിൽ തലയിൽ മുണ്ടിട്ട് ആളെ തിരികെ കയറ്റി അവിടുത്തെ വിദ്യാർത്ഥികളെ, 25-ലധികം എ ബി വി പി പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ തല്ലിച്ചതച്ചിട്ട് അവർ തിരിച്ചടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മൂങ്ങിയിട്ടൊരു കാര്യവുമില്ല. ഈ മൂങ്ങൽ കേൾക്കാൻ ഒരു രസവുമില്ല. ഇങ്ങനെ മൂങ്ങിയിട്ട് എന്ത് കാര്യം? നിങ്ങൾ ഭയങ്കര ധൈര്യമുള്ളവരല്ലേ? നിങ്ങൾ ലോകം കീഴടക്കാൻ നടക്കുന്ന ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളല്ലേ? പ്ലക്കാർഡുകളുമായി ഏറ്റവും പുരോഗമന ചിന്താഗതിയോടുകൂടി മുന്നേറുന്നവരല്ലേ? നാണമില്ലല്ലോ ഇത്തരത്തിൽ കിടന്ന് മൂങ്ങാൻ. അടിച്ചാൽ തിരിച്ചടിക്കും, അതൊരു പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ അടിയെ നമ്മളാരും പിന്തുണയ്ക്കുന്നില്ല. അടിച്ചവർക്കും തിരിച്ചടിച്ചവർക്കും എതിരെ നടപടി ഉണ്ടാകണം. വ്യക്തമായി തന്നെ അതിന് നടപടി ഉണ്ടാവുകയും ചെയ്യും, ഉണ്ടാകുക തന്നെ വേണം. പക്ഷേ ഇത്തരത്തിൽ ഉടായ്പകളും
ഇത്തരത്തിൽ ആളെ ഒളിച്ചുകിടത്തലും ഒക്കെ നടത്തി തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൊടുത്തിട്ട് പിന്നെ കിട്ടി കിട്ടി എന്ന് പറഞ്ഞ് മുങ്ങിയിട്ട് വല്ല കാര്യവുമുണ്ടോ? വെബ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.